സനാതുർ തീർത്ഥവും സൂതസ്വാമി തീർത്ഥവും. നമ്മള് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളിലെല്ലാം ഇപ്പോൾ കാര്യങ്ങളാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുരാണങ്ങളിൽ ഭൂമിശാസ്ത്രപരമായ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ അവിടെ ചെയ്യുന്നത് ആ സ്ഥലങ്ങളെപ്പറ്റി പറയുക മാത്രമല്ല, ആ സ്ഥലങ്ങളുമായി ചില പുരാണ കഥകളെ ബന്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ അവർ രണ്ട് കാര്യങ്ങളാണ് സാധിക്കുന്നത്. ഒന്ന്, ഭൂമിശാസ്ത്രം പറയും. അപ്പൊ അതർക്ക് അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമില്ല, ഭൂമിശാസ്ത്രത്തിലൊന്നും ഒന്ന് താല്പര്യം അധികം ഉണ്ടാവില്ല, അത് കെട്ടിയിരിക്കാം. അപ്പൊ അതിന്റെ കൂടെ കുറെ കഥകളും കൂടി ചേർക്കുമ്പോൾ അത് മനസ്സിലാക്കാനും പറ്റും, അതേസമയം അത് കുറച്ച് രസകരമായിരിക്കും കേൾക്കുവാൻ. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മൾ ആ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ ആ സ്ഥലം സന്ദർശിക്കുമ്പോൾ നമ്മൾ ആ ഒരു കഥയെപ്പറ്റി ശ്രദ്ധിക്കും, ഈ പുരാണ കഥകളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകും. ഇതുവഴി ഈ പുരാണ കഥകൾ അനശ്വരമായി തീരുകയാണ്. എന്താ ഈ പുരാണ കഥകളുടെ പ്രാധാന്യം? യഥാർത്ഥത്തിൽ വേദത്തിലാണ് ശാസ്ത്രവും സയൻസും ചരിത്രവും എല്ലാം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതൊന്നും ആരും വായിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് അവർ എന്ത് ചെയ്തത്, അതിനെ സാധാരണക്കാർക്കായിട്ട് കഥരൂപത്തിൽ പുരാണത്തിൽ എഴുതിയത്. എന്നാലും പുരാണമൊന്നും എടുത്താലും വായിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ കഥകളെ മുഴുവൻ ഇത്തരം ദേശങ്ങൾ നദികൾ എല്ലാം അവർ ബന്ധിപ്പിച്ചു. അപ്പോഴവിടെ പോകുന്നവർക്കും എല്ലാം അത് പോകുന്നവർക്ക് ഈ കഥകളെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. അപ്പൊ അവർക്കതിൽ താല്പര്യം വരും. അതുവഴി ആ സ്ഥലത്തെപ്പറ്റി അവർ പറയുകയാണ്, ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളും പറയുകയാണ്. അതേസമയം നമ്മുടെ ശ്രദ്ധ ആ സ്ഥലങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധ പുരാണ കഥകളിലേക്കും അവിടെ നിന്ന് താല്പര്യമുള്ളവരെടുത്തും വേദങ്ങളിലേക്ക് എത്തി അതിന്റെ പിന്നിലുള്ള തത്വങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. അതിന്റെ പിന്നിൽ എന്താണ് സയൻസ് ഉണ്ടോ, അല്ല ചരിത്രമാണോ, എന്താണ് ആ കഥകൾക്ക് പിന്നിലുള്ള, അത് ഭാവിയിൽ ജനം തിരിച്ചറിയുമെന്ന ഒരു വിശ്വാസത്തോടെയാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, ഈ കഥകളെയെല്ലാം പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് സനാതുർ തീർത്ഥം, ഇതെന്ന് പറയുന്നത് മലയപർവ്വതത്തിന്റെയും, നമ്മുടെ അടുത്തുള്ള സ്ഥലം തന്നെ മലയപർവ്വതത്തിന്റെയും, തമിഴ്നാട്ടിലാണ്, മലയപർവ്വതത്തിന്റെയും കടലിന്റെയും ഇടക്കുള്ള സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതിനാണ് സനാതുർ തീർത്ഥം. ഇതിനടുത്താണ് സംഗമ തീർത്ഥം ഉള്ളത്. ഇവിടെയാണ്, ഇവിടെ നിന്നാണ് ശ്രീരാമൻ ലങ്കയിലേക്ക് പോയത്. എന്തിനു വേണ്ടിയിട്ട്? സീതയെ അന്വേഷിച്ചുകൊണ്ട്. ഇപ്പൊ ശ്രീരാമൻ ലങ്കയിലേക്ക് പോയ, എവിടെ നിന്നാണോ പോയത് ആ സ്ഥലവുമായി ആ കഥയെ ബന്ധിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇത് ശ്രീരാമൻ പണ്ട് ലങ്കയിൽ നിന്ന് പോയിലേക്ക് പോയ സ്ഥലമാണെന്നെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ആ ശ്രീരാമ കഥകളിലേക്കെല്ലാം നമ്മൾ ശ്രദ്ധ പോകും. അപ്പൊ എന്തിനാണ് ലങ്കയിലേക്ക് പോയത് എന്നല്ലുള്ള, അതുവഴി എന്താവും, നമ്മൾ ഈ കഥകളും കൂടി അനശ്വരമാക്കിയാണ് അവർ ചെയ്യുന്നത്. നമ്മൾ ഈ കഥകളെല്ലാം മനസ്സിലാക്കും. അപ്പൊ അവിടെ തീർത്ഥാടനത്തിൽ പോകുന്നവരെല്ലാം ഈ കഥകൾ മനസ്സിലാക്കും. അതുവഴി ഈ കഥകളെല്ലാം അനശ്വരമാവുകയാണ്. അല്ലാതെ വേദങ്ങളെടുത്ത് വായിക്കാനോ പുരാണ കഥയെടുത്ത് വായിക്കാനോ ആരും മെനക്കെടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് സനാതുർ തീർത്ഥം. ഇതിനടുത്താണ് സംഗമ തീർത്ഥവും. അവിടെ തന്നെ ശ്രീരാമന്റെയും പരശുരാമന്റെയും ആശ്രമവും സുർപ്പര കാണാം. അപ്പം അങ്ങനെ ചില കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞു കിട്ടുന്നു. അപ്പൊ അതെല്ലാം ഈ ശ്രീരാമ കഥയായിട്ട് ബന്ധിപ്പിക്കുന്നു. അപ്പൊ ശ്രീരാമ കഥ എന്താണ് എന്നുള്ളതെല്ലാം നമുക്ക് പിന്നെ ആ വിഷയങ്ങൾ ഡീപ്പായിട്ട് കൈകാര്യം ചെയ്യുന്നിടത്ത് നമുക്ക് മനസ്സിലാക്കാം, ശ്രീരാമൻ ആരാണ് എന്താണ് എന്നെല്ലാം. അപ്പൊ ഇവിടെ ആ കഥേനെ അവിടെ ബന്ധിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ശ്രീരാമ കഥ മനസ്സിലാക്കുമ്പോഴേ ഇവിടെ എന്നാണോ ശ്രീരാമൻ പോയത്, ശ്രീരാമൻ ആരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയുള്ളൂ. അത് നമുക്ക് പിന്നീട് ദേശാവതാരങ്ങളെപ്പറ്റിയെല്ലാം പറയുന്നിടത്ത്
ഡീപ്പായിട്ട് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് സൂതസ്വാമി തീർത്ഥം. ഇത് മധുരയിലാണ്. കാരണം വരാഹമൂർത്തി പറയുന്നു, ശ്രീകൃഷ്ണൻ ജനിച്ചത് വസുദേവരുടെയും ദേവകിയുടെയും മകനായി ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമാണ് ഇത് എന്ന്. അപ്പോൾ ആ സ്ഥലത്തെ അപ്പൊ മധുരയിലായിരിക്കുമല്ലോ, ഉത്തർപ്രദേശിലാണ്. അതും ശ്രീകൃഷ്ണനാരായണൻ എന്ന് മനസ്സിലാക്കിയതിന്റെ ശേഷം മാത്രമേ ജനിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം പറയാൻ പറ്റും. എന്താണ് ശ്രീകൃഷ്ണന്റെ പിന്നിലുള്ള ആശയം എന്നെല്ലാം മനസ്സിലാക്കിയിട്ടു. എന്നാലും കഥയിൽ ശ്രീകൃഷ്ണൻ ജനിച്ച ഇവിടെയാണെന്ന് പറയുന്നു. അപ്പൊ ആ സ്ഥലത്തെ ശ്രീകൃഷ്ണ കഥയുമായി, ആക്ച്വലി ശ്രീകൃഷ്ണ കഥയുമായിട്ട് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണൻ ജനിക്കുന്ന പറയുമ്പോൾ ശ്രീകൃഷ്ണൻ ആരാണെന്നുള്ള ചിന്ത വരും. അങ്ങനെ നമ്മൾ ആ കഥയിലേക്കെല്ലാം പോകും. അങ്ങനെ നമ്മളുടെ ശ്രദ്ധ മുഴുവൻ ശ്രീകൃഷ്ണ കഥകളിലേക്ക് തിരിയും. ഇവിടെ നിന്നാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്, പുരാണങ്ങളിൽ നിന്നാണ്. അപ്പോൾ ആ സ്ഥലത്തെ അതുവഴി ഈ കഥകളെയും അനശ്വരമാക്കിയിരിക്കുകയാണ്. ഇവിടെ അഞ്ച് കോസല അതിലെ ഒരു തടാകമുണ്ട് എന്ന് പറയുന്നു. അവിടെ മുങ്ങിക്കുളിച്ചാൽ എല്ലാ പാപവും തീരുമെന്ന് പറയുന്നു. അതുവഴി അവിടെ ഒരു തടാകത്തിന്റെ കാര്യവും പറയുന്നു. അവിടെ മുങ്ങിയാൽ എല്ലാ പാപവും തീരുമെന്ന് പറയുന്നു. ഇപ്പോഴും ജനത്തിന് പാപം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ തെറ്റായ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞിട്ട് നമ്മളത് മനസ്സിനെപ്പോഴെന്നുണ്ട്, അത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ മനസ്സിലുണ്ടാക്കും. അതുകൊണ്ട് ജീവിക്കുക, മരണം വരെ ജീവിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ ആ അത് മനസ്സിൽ നിന്ന് പോക്കാനുള്ള വഴി എന്താണ്? അപ്പൊ അവർ പറഞ്ഞു, ഈ തീർത്ഥത്തിൽ പോയി കുളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പാവം. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടെ പോയി കുളിക്കുകയും ചെയ്യും. അതുവഴി നമ്മളുടെ ഉള്ളിലുള്ള പാപത്തിന്റെ എല്ലാം മാറും. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് നടക്കും. അല്ലെങ്കിൽ ഇതിന് ഉള്ളിലുള്ള പാപം കളയാൻ വേറെ വഴിയൊന്നുമില്ല. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞതുകൊണ്ട് അധികം അതിനെപ്പറ്റി കടക്കുന്നില്ല. ഇതാണ് അതിന്റെ പാപം പോവുക എന്നുള്ളതിന്റെ വശം. ഇപ്പോഴിവിടെ നമ്മള് രണ്ട് സ്ഥലങ്ങളെപ്പറ്റി പറഞ്ഞു. ഒന്ന് ശ്രീകൃഷ്ണന്റെ ജന്മ സ്ഥലം, അതാണ് സൂതസ്വാമി തീർത്ഥം, അത് മധുരയിലാണ്. രണ്ടാമത് നമ്മൾ കണ്ടത് അതുവഴി ശ്രീകൃഷ്ണന്റെ കഥയായിട്ട് ആ സ്ഥലത്തെ ശ്രീകൃഷ്ണന്റെ കഥയായിട്ട് ബന്ധിപ്പിക്കുകയാണ്. പിന്നെ സനാതന തീർത്ഥം, അത് മലയപർവ്വതത്തിന്റെയും കടലിന്റെയും അടക്കമുള്ള സ്ഥലമാണ്. അവിടെ നിന്നാണ് ശ്രീരാമൻ സീതയെ അന്വേഷിച്ച് അവിടെ തങ്ങിയിട്ടാണ് ശ്രീരാമൻ ലങ്കയിലേക്ക് പോയത് എന്ന് പറയുന്നു, സീതയെ അന്വേഷിച്ച്. അപ്പൊ ആ സ്ഥലത്തെ ശ്രീരാമ കഥയുമായിട്ട് ബന്ധിപ്പിച്ചു. അപ്പോൾ ഇത് രണ്ട് കഥകളെയാണ് ഈ രണ്ട് തീർത്ഥങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്.